ഹായ് എവരിവൺ, വെൽക്കം ബാക്ക് ടു കുഞ്ഞീസ് ക്ലാസ്. നമുക്കിന്ന് സെവൻത് സ്റ്റാൻഡേർഡ് പൊളിറ്റിക്സിൻ്റെ തേർഡ് ചാപ്റ്റർ പഠിക്കാം. എന്താണ് ചാപ്റ്ററിൻ്റെ പേര്? ഹൗ ദ സ്റ്റേറ്റ് ഗവൺമെൻറ് വർക്ക്സ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇയർ ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് ഗവൺമെൻറ് ഉണ്ടെന്നൊക്കെ പഠിച്ചായിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ഈ വർഷം കൂടുതലായിട്ടും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കുറിച്ചൊന്ന് അറിയാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ചാപ്റ്ററിലേക്ക് പോകാം. അതിന് മുന്നേയായിട്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. How the state government works. Last year, we discussed the fact that government works at three levels, local, state and national, and looked at the work of local government in some detail. Appo nammal last year parnirunnu government moonu level aayittana work cheynathu, local, state, national. ഓക്കെ, എന്നിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ കൂടുതലായിട്ടും ലോക്കൽ ഗവൺമെൻറ്റിനെ കുറിച്ച് പഠിച്ചല്ലേ. അതെങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, ഓക്കെ, അതൊക്കെ പഠിച്ചില്ലായിരുന്നു. നമുക്കിനി ഈ വർഷം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കാം. ഇൻ ദിസ് ചാപ്റ്റർ വി എക്സാമിൻ ദ വർക്ക് ഓഫ് ദി ഗവൺമെൻറ് അറ്റ് ദ സ്റ്റേറ്റ് ലെവൽ. ഹൗ ഡസ് ദിസ് ടേക്ക് പ്ലേസ് ഇൻ എ ഡെമോക്രസി? വാട്ട് ഈസ് ദ റോൾ ഓഫ് എ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി, ദറ്റ് ഈസ് MLA ആൻഡ് മിനിസ്റ്റേഴ്സ്? How do people express their views or demand action from government? We look at these questions through the example of health. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഈ ചാപ്റ്ററിൽ നിന്ന് കിട്ടും. അതായത് എങ്ങനെയാണ് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് വർക്ക് ചെയ്യുന്നത്, ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള കൺട്രിയിലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ റോൾ എന്താണ്, അല്ലെങ്കിൽ മെമ്പർ ഓഫ് MLA അല്ലെങ്കിൽ മിനിസ്റ്റേഴ്സിൻ്റെയൊക്കെ റോൾ എന്താണ്, അവരൊക്കെ എന്ത് ജോലിയാണ് ഇവിടെ ചെയ്യുന്നത്, അതുപോലെ തന്നെ ആൾക്കാരെങ്ങനെയാണ്, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ ഇതൊക്കെ അവരുടെ ഡിമാൻഡ്സ് ആണ് എന്നൊക്കെ എങ്ങനെ ആൾക്കാർ ഗവൺമെൻറ്റിനെ അറിയിക്കും എന്നൊക്കെയുള്ളത് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ഇവിടെ ഒരു സ്റ്റോറി തന്നിട്ടുണ്ട്. ഹൂസ് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞൊരു സ്റ്റോറിയാണ് തന്നിരിക്കുന്നത്. അത് ഹെൽത്തിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറിയാണ്. അതായത് പത്താൽപുരം എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റ്, അവിടുത്തെ ആൾക്കാർക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ല, നല്ല ശുദ്ധജലം കിട്ടാത്തത് കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ ആ നാട്ടിൽ പടർന്നു പിടിക്കുന്നു. അപ്പോൾ മെയിനായിട്ടും ഈ അഴുക്ക് വെള്ളം കഴിക്കുന്നതിലും അല്ല കുടിക്കുന്നതിലൂടെ അങ്ങനത്തെ വെള്ളത്തിൽ എന്തോ പറയുന്നത് ഫുഡ് കുക്ക് ചെയ്യുന്നതിലൂടെയൊക്കെ രോഗം മെയിനായിട്ടും വരുന്ന രോഗമാണ് ഡയേറിയ എന്ന് പറയുന്നത്. ഓക്കെ, പെട്ടെന്ന് പിടിക്കാൻ പറ്റുന്ന ഒരു പിടിക്കപ്പെടുന്ന ഒരു അസുഖമാണ് ഈ ഡയേറിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ ഈ ഡയേറിയ വന്ന് മരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അവർക്ക് വേണ്ടത്ര നല്ല വെള്ളം ലഭിക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ നാട്ടിൽ ഇങ്ങനെ ആൾക്കാർ ഡയേറിയ വന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ സ്റ്റോറി വായിക്കുന്നില്ല, നിങ്ങൾ സ്റ്റോറി വായിച്ചു നോക്കാം. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു സമ്മറി മാത്രം പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ രണ്ട് പിള്ളേർ ഇങ്ങനെ പത്രത്തിൽ നിന്ന് വായിക്കുകയാണ് അവരുടെ സ്റ്റേറ്റിൽ ഇങ്ങനെ വാട്ടറിൻ്റെ ഷോർട്ടേജ് ഉണ്ടെന്നും അത് കാരണം ഒരുപാട് ആൾക്കാർ അവർക്ക് അസുഖം വരുന്നു, അങ്ങനെ കുറേ പേര് മരിക്കുന്നൊക്കെ ആയിട്ടാണ് അവർ ഈ പത്രത്തിൽ നിന്ന് വായിക്കുന്നത്. അതുപോലെ തന്നെ ആ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട് ആ സ്റ്റേറ്റിലുള്ള അല്ലെങ്കിൽ ആ ഡിസ്ട്രിക്റ്റിലുള്ള മിക്ക ആൾക്കാർക്കും ശുദ്ധമായ വെള്ളമല്ല കിട്ടുന്നത്, അൺക്ലീൻ ആയിട്ടുള്ള വാട്ടറാണ് കിട്ടുന്നത്. അതിൻ്റെ കാരണം എന്താണ്, ഈ അരുവികളൊക്കെ വറ്റിപ്പോയതും അതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളം കിട്ടുന്നുമില്ല. ഓക്കെ, അത് കാരണം ഈ വില്ലേജേഴ്സൊക്കെ എന്ത് ചെയ്യുകയാണ്, അവർ ഒരുപാട് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്ത് നടന്നു പോയിട്ടാണ് ഈ വെള്ളം ഇങ്ങനെ കൊണ്ടുവരുന്നത്. നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് നല്ല വരണ്ട പ്രദേശത്ത് ഈ സ്ത്രീകളിങ്ങനെ തലയിലൊരു കലമൊക്കെ വെച്ച് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് പോയി വെള്ളമെടുത്ത് ഏതെങ്കിലും ഇച്ചിരി ദൂരെ മാറിയുള്ള ഒരു സ്ഥലത്ത് നിന്ന് വെള്ളമെടുത്ത് തിരിച്ചു വരുന്നത് ഇല്ലേ, നമ്മൾ കണ്ടിട്ടില്ലേ, സിനിമയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അല്ലാണ്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല അല്ലേ. അപ്പം അതുപോലെ തന്നെ ഈ ന്യൂസ് പേപ്പറിൽ പറയുകയാണ് ഈ വില്ലേജേഴ്സൊക്കെ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത് പോയി വെള്ളമെടുക്കേണ്ട ആവശ്യമാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഈ ടി വി ന്യൂസിൽ പറയുന്നുണ്ട് ഒരുപാട് ആൾക്കാർ ഡയേറിയ എന്ന് പറയുന്ന ഒരു രോഗം വന്ന് മരിച്ചു. എന്തുകൊണ്ടാണ് ഡയേറിയ വന്നത്? നല്ല വെള്ളം അവർക്ക് കുടിക്കാനില്ലാത്തത് കൊണ്ടാണ് ഈ ഡയേറിയ വന്നത്. അങ്ങനെ ഡയേറിയ വന്നും കുറേ ആൾക്കാർ മരിച്ചതായിട്ടും പത്രത്തിൽ റിപ്പോർട്ടുണ്ട്.
അതുപോലെ തന്നെ അവർ സ്കൂൾ കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ ഒരു റാലി നടക്കുന്നത് കൊണ്ട് പോലീസുകാർ അവരോട് പറയുകയാണ്, അവിടെ നിൽക്കുക, റാലി കഴിഞ്ഞിട്ട് പോകാമെന്ന്. എന്തിനാണ് ആ റാലി നടക്കുന്നത്? കാരണം അവരുടെ സ്റ്റേറ്റിലുള്ള ഈ ഒരു ഡിസ്ട്രിക്റ്റിൽ വെള്ളത്തിൻ്റെ പ്രശ്നം വന്നതുകൊണ്ട് അവിടെ ഒപ്പോസിഷൻ പാർട്ടി റാലി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ MLA വീടിന് മുന്നിലായിട്ടാണ് ഈ റാലി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ റോഡൊക്കെ ബ്ലോക്ക്ഡാണ്. MLA-നെ അവർ തടങ്കലിൽ വെക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് പുറത്തു വിടാൻ സമ്മതിക്കാണ്ട് അവിടെ നിന്ന് ഇവർ ഈ റാലി നടത്തുകയാണ്. MLA വീട്ടിൽ തന്നെയുണ്ട്. MLA-യുടെ വീടിന് പുറത്തായിട്ടാണ് ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒപ്പോസിഷൻ പാർട്ടി റാലി സംഘടിപ്പിക്കുന്നത്? കാരണം ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് ശുദ്ധമായ വെള്ളം കിട്ടുന്നില്ല, അത് കാരണം ഒരുപാട് പേര് അസുഖം വന്ന് മരിക്കുന്നു. അല്ലേ, ഇതൊക്കെ ആരുടെ റെസ്പോൺസിബിലിറ്റിയാണ്? ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഗവൺമെൻറ് വേണം ആൾക്കാർക്ക് അവരുടെ ക്ഷേമത്തിനായിട്ടുള്ള നല്ല വെള്ളം ലഭിക്കുന്നുണ്ടോ, ഹെൽത്ത് ഫെസിലിറ്റീസ് ലഭിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അല്ലേ, അപ്പം അങ്ങനെ ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ടൊരു നടപടി എടുക്കാത്തത് കൊണ്ടാണ് ഈ ഒപ്പോസിഷൻ പാർട്ടിയിലുള്ള ഒരു നേതാവ് വന്നിട്ട് ഈ MLA-നെ തടവിലാക്കുകയും അവിടെ റാലി സംഘടിപ്പിച്ച് MLA ഈ നാടിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള ഡിമാൻഡ് ഉന്നയിക്കുകയും ചെയ്യുന്നത്. അപ്പം ഹൂസ് റെസ്പോൺസിബിലിറ്റി എന്നുള്ള ഈ ഒരു സ്റ്റോറിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ ഗവൺമെൻറ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പം ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കി നടത്താൻ വേണ്ടിയിട്ട് ഓരോരോ പോസ്റ്റിലുള്ള ആൾക്കാരുണ്ട്. MLA ഉണ്ട്, മിനിസ്റ്റർ ഉണ്ട്, ചീഫ് മിനിസ്റ്റർ ഉണ്ട്, അങ്ങനെ ഓരോരോ ആൾക്കാരുണ്ട്. അല്ലേ, അപ്പോൾ അവരൊക്കെ അവരുടേതായിട്ടുള്ള ജോലികൾ കൃത്യമായിട്ട് ചെയ്യുക, അതായത് ആൾക്കാരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അങ്ങനെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒപ്പോസിഷൻ പാർട്ടിയിലുള്ള ആൾക്കാർക്ക് അവരിത് ചെയ്യുന്നില്ല, അവരത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ ഉന്നയിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം ഇത് ജസ്റ്റ് ഒരു സ്റ്റോറിയാണ്. നമുക്ക് കൂടുതലായിട്ടും MLA-യുടെ റോൾ എന്താണെന്നൊക്കെ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാം. ഹൂ ഈസ് ആൻ MLA? ആരാണ് MLA? ഇൻ ദി എബോ സെക്ഷൻ യു ഹാവ് റെഡ് അബൌട്ട് സം ഇവൻസ് ഇൻ പത്താൽപുരം. അപ്പോൾ നമ്മൾ ഈ സ്റ്റോറിയിൽ പത്താൽപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ കുറച്ച് ഇവൻസ് ആണ് വായിച്ചതല്ലേ. യു മേ ബി ഫെമിലിയർ വിത്ത് സം ഒഫീഷ്യൽ നെയിംസ് സച്ച് ആസ് കളക്ടർ, മെഡിക്കൽ ഓഫീസർ, എക്സെട്ര. ബട്ട് ഹാവ് യു ഹേർഡ് ഓഫ് ആൻ MLA ആൻഡ് ദ ലെജിസ്ലേറ്റീവ് അസംബ്ലി? Do you know the MLA of your area? Can you identify which party she or he belongs to? അപ്പോൾ നമ്മൾ കളക്ടറിനും മെഡിക്കൽ ഓഫീസറിനും ഒക്കെയുള്ള വേർഡ്സ് കേട്ടിട്ടുണ്ട് അല്ലേ. അങ്ങനെ നമ്മുടെ നാട്ടിലെ കളക്ടർ ആരാ നമുക്കറിയാം അല്ലേ, നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ നിങ്ങൾ ആരെങ്കിലും എപ്പോഴേലും MLA അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നൊക്കെയുള്ള വേർഡ്സ് കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ പ്രദേശത്തെ MLA ആരാണെന്ന് നിങ്ങൾക്കറിയോ? അതുപോലെ തന്നെ ഈ MLA നിങ്ങളുടെ നാട്ടിലെ MLA ഏത് പാർട്ടിയിലുള്ള ആളാണ്? കോൺഗ്രസ് ആണോ, കമ്മ്യൂണിസ്റ്റ് ആണോ, BJP ആണോ, ഏത് പാർട്ടിയിലുള്ള ആളാണെന്നും നിങ്ങൾക്കറിയോ? അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. വീട്ടിൽ ചെന്ന് ചോദിക്കണം, അമ്മയോടും അച്ഛനോടും ഒക്കെ ചോദിക്കണം, അമ്മേ അച്ഛ നമ്മുടെ MLA ആരാണ്, അവർ ഏത് പാർട്ടിയിലുള്ളവരാണ് എന്നൊക്കെ ചോദിക്കണം കേട്ടോ. മെമ്പേഴ്സ് ഓഫ് ദ ലെജിസ്ലേറ്റീവ് അസംബ്ലി MLA ആർ ഇലക്റ്റഡ് ബൈ ദ പീപ്പിൾ. അപ്പം ഈ MLA-യുടെ ഫുൾ ഫോമാണ് മെമ്പേഴ്സ് ഓഫ് ദ ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് പറയുന്നത്. ആരാണ് ഈ MLA-നെ ചൂസ് ചെയ്യുന്നത്? നമ്മൾ ജനങ്ങളാണ്. നമ്മൾ ഇലക്ഷൻ വഴി, അതായത് നിങ്ങളുടെ പേരൻസൊക്കെ വോട്ട് ചെയ്യാനായിട്ട് പോകുന്ന കണ്ടിട്ടുണ്ടല്ലേ. ചില സമയത്ത് പഞ്ചായത്ത് ഇലക്ഷൻ ആയിരിക്കും, ചില സമയത്ത് ഈ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലോട്ടുള്ള മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന ഇലക്ഷൻ ആയിരിക്കും, അതായത് MLA-നെ ചൂസ് ചെയ്യുന്ന ഇലക്ഷൻ ആയിരിക്കും അല്ലേ. അപ്പം ഈ ഇലക്ഷൻ വഴിയാണ് നമ്മൾ ജനങ്ങൾ തന്നെയാണ് MLA-നെ ചൂസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഏത് പാർട്ടിയിലുള്ള ആളായിരിക്കണം MLA അല്ലെങ്കിൽ ആരായിരിക്കണം MLA എന്നൊക്കെ ചൂസ് ചെയ്യാനുള്ള അവകാശം നമുക്കാണുള്ളത്. ദേ ദെൻ ബിക്കം members of the legislative assembly and also form the government. In this way, we see that the MLAs represent people. The example below will help us understand this better. അപ്പോൾ നമ്മൾ ഇലക്റ്റ് ചെയ്ത് ഒരാളെ തിരഞ്ഞെടുക്കും, ആ ആളാണ് MLA ആവുന്നത്. ഓക്കെ, ആ ആളാണ് ഈ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലുള്ള ഒരു മെമ്പറാവും. നമ്മുടെ ഏരിയനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടുള്ള ഒരാൾ ആണ് ഈ MLA എന്ന് പറയുന്നത്. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നമ്മുടെ ഏരിയയിൽ നിന്ന് ഒരാൾ നമ്മളെ ഒക്കെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് കാണും, ആ ആളെയാണ് നമ്മൾ MLA എന്ന് പറയുന്നത്. ആളെ ആരാണ് ചൂസ് ചെയ്യുന്നത്? നമ്മൾ തന്നെ, ഇലക്ഷൻ വഴി നമ്മളാണ് ചൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇവരൊക്കെ ചേർന്നാണ് ഈ ഗവൺമെൻറ് ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഈ MLA-നെ ചൂസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. എവറി സ്റ്റേറ്റ് ഇൻ ഇന്ത്യ ഹാസ് എ ലെജിസ്ലേറ്റീവ് അസംബ്ലി. ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലും ഈ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ട്.
Each state is divided into different areas or constituencies. ഓരോ സ്റ്റേറ്റിനെയും വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഒരു ഏരിയ ആയിട്ട്, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്ന ഈ ഒരു ടീമിൽ തന്നെ ആൾക്കാരെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റേറ്റിലുള്ള ആ ഒരു പ്രദേശത്തെ മുഴുവനായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ലുക്ക് അറ്റ് ദ മാപ്പ് ബിലോ. ഇറ്റ് ഷോസ് ദാറ്റ് ദ സ്റ്റേറ്റ് ഓഫ് ഹിമാചൽ പ്രദേശ് ഈസ് ഡിവൈഡഡ് ഇൻ ടു 68 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസീസ്. ഹിമാചൽ പ്രദേശിൻ്റെ ഒരു മാപ്പ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ ഹിമാചൽ പ്രദേശിനെ 68 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസീസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു സ്റ്റേറ്റ്, ഈ ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റിൽ മാത്രം 68 കോൺസ്റ്റിറ്റ്യുവൻസീസ് ഉണ്ട്. ഫ്രം ഈച്ച് കോൺസ്റ്റിറ്റ്യുവൻസി ദ പീപ്പിൾ ഇലക്ട് വൺ റെപ്രസെൻറ്റേറ്റീവ് ഹൂ ദെൻ ബിക്കം എ മെമ്പർ ഓഫ് ദ ലെജിസ്ലേറ്റീവ് അസംബ്ലി. ഈ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിന്ന്, അതായത് ഈ ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്ന സ്റ്റേറ്റിനെ 68 കോൺസ്റ്റിറ്റ്യുവൻസീസ് ആയത് ഡിവൈഡ് ചെയ്തു നമ്മൾ പഠിച്ചല്ലേ. ഈ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിന്നും ഓരോ മെമ്പേഴ്സിനെ ചൂസ് ചെയ്യും, അവരാണ് ആ പ്രദേശത്തെ MLA ആവുന്നത്. You would have noticed that people stand for elections in the name of different parties. These MLAs therefore belong to different political parties. അതുപോലെ തന്നെ ഈ ആൾക്കാർ, ഇലക്ഷനിൽ നിൽക്കുന്ന ആൾക്കാർ ഏതെങ്കിലുമൊക്കെ പാർട്ടിയിൽപ്പെട്ടവരായിരിക്കും. കോൺഗ്രസ്സോ കമ്മ്യൂണിസ്റ്റോ BJP അങ്ങനെയൊക്കെ പറയുന്ന ഓരോരോ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരായിരിക്കും ഈ ഇലക്ഷന് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഒരു ആളെ ചൂസ് ചെയ്യുന്നതിലൂടെ, ഒരു MLAനെ ചൂസ് ചെയ്യുന്നതിലൂടെ ആ ആളുടെ പൊളിറ്റിക്കൽ പാർട്ടീനെ കൂടിയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മെമ്പേഴ്സും പൊളിറ്റിക്കൽ പാർട്ടീസിൽ നിന്നുള്ള ഓരോരോ മെമ്പേഴ്സായിരിക്കും ഇലക്ഷനിൽ നിൽക്കുന്നത്. അവരിൽ നിന്നാണ് നമ്മൾ നമ്മുടെ നാട്ടിന് ആരാണ് ശരിക്കും ഒപ്റ്റിമം ആയിട്ടുള്ള ആരാണെന്ന് നമ്മൾ വേണം ചൂസ് ചെയ്ത് നമ്മളാണ് അവരെ MLA ആക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത്, അതിൻ്റെ മലയാളം വേർഡ് എന്ന് പറയുന്നത് നിയോജക മണ്ഡലം എന്നാണ്. ഓക്കെ, നമ്മൾ വാർത്തയിലൊക്കെ കേൾക്കാറുണ്ട് ഓരോ നിയോജക മണ്ഡലത്തിലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വോട്ടെണ്ണൽ പുരോഗമിക്കുന്നു എന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പം നമുക്ക് ആ വേർഡ്സൊന്നും അധികം ഫെമിലിയർ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒന്നും മലയാളം അങ്ങനെ പറയാത്തത്. എന്നാലും ഇത് കേട്ടിട്ടുള്ളവർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞാൽ നിയോജക മണ്ഡലം, അതുപോലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് പറഞ്ഞാൽ നിയമസഭ. അപ്പം നമുക്ക് ഒരു നിയോജക മണ്ഡലമുണ്ട്, നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നിന്ന് നമ്മൾ ഒരാളെ ചൂസ് ചെയ്യും. ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നുള്ള ആരെങ്കിലും ഒരാളെ ഇലക്ഷൻ നിൽക്കുന്ന അനുസരിച്ച് നമ്മൾ ചൂസ് ചെയ്യും, ആ ആളെയാണ് നമ്മുടെ MLA ആക്കുന്നത്. ഓക്കെ, അപ്പം കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞാൽ നിയോജക മണ്ഡലം എന്നാണ്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച പോർഷൻ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുകയൊക്കെ വേണം. പിന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ലഭിക്കാനായിട്ട് എക്സാം ടോപ്പേഴ്സ് എന്ന് പറയുന്ന ചാനൽ കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ കാണുക. എക്സാം ടോപ്പേഴ്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനലിലേക്ക് കയറാമെന്നാണ്. ഓക്കെ,